ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഞങ്ങളുടെ ബേഡ്സിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കുകയാണ്. ദിവസത്തിൽ 1-2 തവണയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറക്കി റൂമിലൊക്കെ ഒന്ന് പാറി നടക്കാറുണ്ട്. ഇതുപോലുള്ള ബൗളിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കൂടിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് പാർസ്ലിയുടെ ഇല ചെറുതാക്കി മുറിച്ചിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കും. ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുക്കാറുള്ളത്. ചില സമയത്തൊക്കെ വെള്ളം കണ്ടാൽ അവരെന്നെ വന്നിട്ട് കുളിച്ചോളും. ഇലകളുടെ കൂട്ടത്തിൽ അവർക്ക് ഇഷ്ടമുള്ള ഒന്നാണ് കേട്ടോ ഈ പാർസ്ലി. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒരു 2-3 മിനിറ്റൊക്കെ ഇതുപോലെ കുളിച്ചിട്ട് പിന്നെ അവരെന്നെ പറന്ന് എവിടെയെങ്കിലും പോയിരുന്നോളും. ഇന്നാണ് കേട്ടോ ഇവിടെ സ്കൂളൊക്കെ തുറന്നത്. മന്നയും ഫൈഹയും റിഹാനും ഒക്കെ ഓൺലൈൻ ക്ലാസ്സിലാണ്. 15 ദിവസത്തോളമായിട്ട് വിൻ്റർ ഹോളിഡേ ആയിരുന്നു. മന്നയ്ക്കൊക്കെ ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഓൺലൈനിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവർക്കൊക്കെ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറിനുള്ള പണികൾ നോക്കാം. ഇതിലാണ് കേട്ടോ ഞാൻ ചോറ് വെക്കാറുള്ളത്. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് തിളച്ച് വരും. അപ്പോഴേക്കും നമുക്ക് ടെറസിലൊന്ന് പോയി വരാം. അപ്പോൾ ഇന്നത്തെ കറി മത്തൻ്റെ ഇല വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടെറസിലേക്ക് വന്നത്. ഞാനിവിടെ കുഴിച്ചിടുന്ന മത്തൻ്റെ ഇലയൊക്കെ ഇത്ര വലിപ്പമേ ആവാറുള്ളൂ. നാട്ടിലുള്ള പോലെ നല്ല വലിപ്പം വെക്കാറൊന്നുമില്ല. ഇതിങ്ങനെ കൂട്ടത്തോടെ ഉണ്ടാകണോണ്ടാണെന്ന് അറിയില്ല, താഴെയുള്ള ഇലകളൊക്കെ ഒരു മഞ്ഞ കളറായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ഇലകളൊക്കെ ഒന്ന് ആദ്യം തന്നെ എടുക്കാമെന്ന് കരുതി. ഇത്രയും ഇലകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മൾ ചോറിന് വെച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫാക്കിയിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റാൻ പോവാണ്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ റൈസ് കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കാറുള്ളത്. ഈ അരി വേവാനായിട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് സമയമെടുക്കും. അപ്പോഴേക്കും നമുക്ക് കറികളൊക്കെ റെഡിയാക്കാം. ആദ്യം ഞാൻ ഈ മത്തൻ്റെ ഇലക്കൊന്ന് കഴുകിയെടുക്കട്ടെ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലകളിലൊക്കെ പൊടിയും മണലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിക്കും തന്നെ കഴുകിയെടുക്കണം. ഇതെല്ലാം തന്നെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാനുള്ള മീനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോകട്ടെ. ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ വഴുതനങ്ങ വെച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മത്തൻ്റെ ഇല കൂടി ഒന്ന് നുള്ളിയെടുക്കാം. ഇത് ഞാൻ കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പറിച്ചെടുത്ത് കഴുകിയെടുക്കുന്നത് വരേക്ക് ഒരു കുഴഞ്ഞ പോലെയാണ് ഈ ഇല ഉണ്ടാവുക. അപ്പോൾ ഇത് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നാൽ ഈ ഇലയൊക്കെ കുറച്ച് ബലത്തിൽ നിൽക്കും. അപ്പോൾ നമുക്ക് നുള്ളിയെടുക്കാനും എളുപ്പമാവും. ഇത് നുള്ളിയെടുത്തപ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇനി തേങ്ങ അരച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. ഇനി വഴുതനങ്ങയൊക്കെ ഒന്ന് ഇടത്തരം കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെക്കാം.
ഈ അരിഞ്ഞു വെച്ച വഴുതനങ്ങയൊക്കെ ഒരു പാത്രത്തിലേക്കിട്ട് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കുറച്ച് ഉപ്പും പിന്നെ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ഈ മീനൊന്ന് മുളക് തേച്ച് വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകം പൊടിച്ചത്, ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് ഒരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി മീനിൽ പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇടയ്ക്ക് വഴുതനങ്ങ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏലക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നുള്ളി വെച്ചിട്ടുള്ള ഇലകൾ ഇട്ട് കൊടുക്കാം. ഈ ഇലക്കൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. വഴുതനങ്ങളുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. ഇനി തേങ്ങ അരക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 വലിയ സ്പൂൺ തേങ്ങാപ്പൊടി, ഒരു വലിയ കഷ്ണം സവാള, പിന്നെ കുറച്ച് ചെറിയ ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി തന്നെ അരച്ചെടുക്കുക. ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഉപ്പേരി വറവിടാനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതാ ഇലയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് തിക്കായതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറി തിളക്കേണ്ട ആവശ്യമില്ല. ഈ അരപ്പൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പുറത്ത് നമ്മുടെ ഉള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കറിയും തന്നെ അരപ്പൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ചോറും തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് വാർക്കാനായിട്ട് വെക്കട്ടെ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ് വയ്ക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഒന്ന് ടേബിളിലേക്ക് വിളമ്പി വെക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മഴ കാണാനായിട്ട് എല്ലാവരും കൂടി ടെറസിലേക്ക് വന്നതാണ്. ഈ ചെടികളൊക്കെ ഇന്നലെ മഴ കൂടിയ കാരണത്താൽ ഒന്ന് അകത്തേക്ക് വെച്ചതായിരുന്നു. ഇപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കാനും കൂടി വേണ്ടി ഒന്ന് പുറത്തേക്ക് വെച്ചതാണ്. നമ്മുടെ തക്കാളികളെല്ലാം തന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ലൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു.